കടൽ കയറിക്കൊണ്ടിരിക്കുന്ന ദൃശ്യങ്ങളാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇതെന്റെ ഫ്രണ്ടിന്റെ വീടാണ്. ഫ്രണ്ടിന്റെ വീട്ടിൽ മൊത്തം വെള്ളം കയറി ആകെ ഇഷ്യൂ ആയിട്ടിരിക്കുന്നതാണ്. ഞങ്ങൾക്ക് ഇവിടെ ബെഡ്റൂമിൽ എല്ലായിടത്തും വെള്ളം കയറി. ഇവിടെ പ്രായമായ അച്ഛനും അമ്മയുണ്ടായിട്ട് ഞങ്ങൾ ഇവിടെ നിന്ന് ഷിഫ്റ്റ് ചെയ്തതാണ്. ഇവിടെ എല്ലാ വർഷത്തും ഇതൊക്കെ തന്നെ ഇവിടെ സ്ഥിതി. വീട്ടിട്ട് വലിയ കാര്യമൊന്നുമില്ലെന്ന് പറയാം. പക്ഷെ എങ്കിലും ഞങ്ങളുടെ അവസ്ഥ ശരിക്കും പറഞ്ഞാൽ ഓരോ വർഷം ചെല്ലുന്തോറും കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതൊന്നും നിങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതുണ്ടോ, ഇപ്പോ പകുതിയോളം ഈ വീടിന്റെ പകുതിയോളം ഇപ്പൊ വെള്ളത്തിലാണ്. എടാ കൊടകൊണ്ടുന്നേ എടാ അപ്പോ കൊടകൊണ്ടുന്നേടാ. ഇതുണ്ടോ, ഇത് മൊത്തം ആകെ ഇതുണ്ടോ, ഇത് വീടാണിക്കാണ്. വീടിന്റെ പകുതിയോളം വെള്ളം കയറിക്കൊണ്ടിരിക്കുകയാണ്. അക്കു കൊടകൊണ്ട് പെട്ടെന്നുണ്ടാ ഓഫായി പോവും. അപ്പൊ ഞങ്ങൾ എന്റെ റിസ്കിലാണ് ഈ വീഡിയോ എടുക്കുന്നത്. അത്യാവശ്യം ശരിക്കും പറഞ്ഞ TV, ഫ്രിഡ്ജ് അതുപോലുള്ള സാധനങ്ങൾ മാത്രം കയറ്റാൻ പറ്റിയിട്ടുള്ളൂ. ബാക്കി ഐറ്റംസ് എല്ലാം ഒഴുകി പോകണാണ്. വീടിന്റെ ഉള്ളിൽ നിൽക്കാൻ പറ്റിയ സിറ്റുവേഷൻ ആയതുകൊണ്ട് ഞാൻ പുറത്തോട്ടിറങ്ങിയത്. അതിന്റെ ഉള്ളിൽ കയറാൻ പറ്റില്ല. അതിന്റെ ഉള്ളിൽ പല സാധനവും വന്നിട്ട് എന്റെ കാലിൽ ആണി കയറി. അതുകൊണ്ടാണ് ഞാൻ പുറത്തോട്ടിറങ്ങിയത്. കയറ ആനയും അതും ഇതൊക്കെ ഉണ്ട്. കടലിൽ കണ്ടിന്യൂസ് ആയിട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഈ വീട്ടിൽ മാത്രമല്ല, അങ്ങോട്ട് നീങ്ങിയിട്ടുണ്ടെങ്കിൽ കുറെ വീടുകളിൽ വെള്ളം കയറിയിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതിപ്പോ ലൈവ് എനിക്ക് നെറ്റ് കിട്ടാത്തതുകൊണ്ടാണ് ഞാൻ ഈ ലൈവ് ഇടാത്തത്. ആകെ സീനാണോ. എന്ത് ചെയ്യും? തീ കത്തിക്കണോ? എന്ത് ചെയ്യാൻ പറ്റും അല്ലേ? 2020 കടൽ കയറിയതിനേക്കാളും കൂടുതലാണ് 2021 കയറണം. ആരും പ്രതീക്ഷിക്കാത്ത ഒരു സംഭവമാണ് ഇപ്പൊ നടന്നത്. എന്താണെന്നറിയില്ല, ഭയങ്കര സൗണ്ടൊക്കെ കേട്ടായിരുന്നു. എന്തൊക്കെ മറിഞ്ഞു വീണ്, മതലൊക്കെ പൊട്ടിച്ചൊക്കെ വിടുന്ന ആൾക്കാർ. അരനീര് വെള്ളത്തിലാണ് നിൽക്കണേ ഇപ്പൊ. കണ്ടേ, കടൽ അങ്ങനെ തന്നെ പോലെ. ചെയ്തിട്ട് കാര്യമില്ല. പക്ഷേയില്ല, കണ്ട പേരൊക്കെ മുങ്ങിപ്പോയി. ഇവിടെ എല്ലാം നിറയെ മതലിന്റെ പൊക്കത്തില് വെള്ളം നിൽക്കണം. മഴയാണെങ്കിൽ നല്ല ശക്തമായിട്ട് പെയ്തുകൊണ്ടിരിക്കണം. രക്ഷയില്ല. കണ്ട എല്ലാ വീടും മുങ്ങിക്കിടക്കണേ. അധികാരികളോടൊന്നും പറഞ്ഞിട്ടൊന്നും കാര്യമൊന്നുമില്ല. ഒരു ഗ്രാമം മുഴുവൻ വെള്ളത്തിന്റെ അടിയിലായി. ഇതിപ്പോ സാധാരണ നമ്മൾ കടലിയേറ്റം ജൂൺ, ജൂലൈ, ആഗസ്റ്റ് ഒക്കെയുള്ള പ്രതീക്ഷിക്കണം. ഇതിപ്പോ ന്യൂനമർദ്ദമായതുകൊണ്ടാണ് ഇങ്ങനെ പെട്ടെന്ന് വന്നെങ്കിലും ആരും പ്രതീക്ഷിച്ചില്ല. ചിലരൊക്കെ ജോലിക്കൊക്കെ പോയിട്ടുണ്ട്. അവരുടെയൊക്കെ വീടുകളിലെ ഫ്രിഡ്ജും സാധനങ്ങളൊക്കെ എടുത്തു മാറ്റാൻ ആരുമില്ലാതെ ഭയങ്കരമായ ഉപകരണങ്ങൾ നഷ്ടമായേക്കണ ഒരു കടലിയേറ്റമായത്. ഭയങ്കരമായിട്ട് ഉപകരണങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ട് എല്ലാ വീടുകളിലും. കാരണം എന്ന് വെച്ചാൽ ഈ ചില സ്ഥലങ്ങളിലൊക്കെ ചെറിയ ഒറ്റപ്പെട്ട ആൾക്കാരൊക്കെ ജോലിക്ക് പോയിട്ടുണ്ട്. ആരോഗ്യവകുപ്പിൽ ജോലിയുള്ളവരുടെയൊക്കെ വീടുകളിലൊക്കെ ആരുമില്ല. അപ്പം അങ്ങനെയൊക്കെ ഉള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. മറിച്ചിപ്പോൾ ഈ കൊറോണ കാലത്ത് എല്ലാവരും വീട്ടിലിരിക്കുന്ന സമയമായതുകൊണ്ട് ആർക്കും ഒന്നും ഇറങ്ങി ഒന്നും ചെയ്യാൻ പറ്റണില്ല.
അങ്ങനത്തെ ഒരു സിറ്റുവേഷനാണ്. അപ്പോൾ വരുന്ന ഞായറാഴ്ച വരെ ഇത് നീണ്ടു നിൽക്കുമെന്നല്ലേ പറഞ്ഞേക്കണം. അപ്പോൾ അതുകൊണ്ട് ആൾക്കാർക്ക് ഒരു പ്രയാസമുണ്ട്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, കായലിൽ ഇപ്പോൾ വേലിയേറ്റമാണ്. ഈ വേലിയേറ്റ സമയത്ത് വെള്ളം ഇങ്ങോട്ട് കയറി വരുന്ന സമയമാണ്. വേലി ഇറക്കമായിരുന്നെങ്കിൽ കടലിൽ നിന്ന് ചെല്ലുന്ന വെള്ളം ഉള്ളു വലിഞ്ഞ് പോയിക്കോളും. പക്ഷെ ഇതിപ്പോൾ കിഴക്കുന്ന് ഇങ്ങോട്ടും കടലിൽ നിന്ന് നേരെ കിഴക്കോട്ടും വരികയാണ്. അപ്പം ഇങ്ങനെ ഒരു സിറ്റുവേഷനിൽ ഫേസ് ചെയ്യുക എന്ന് പറയുന്നത് ഭയങ്കര ഭയാനകമാണ്. ഇതിപ്പോൾ ഇന്ന് രാത്രിക്കുള്ളിൽ തന്നെ ആളുകളെയൊക്കെ മാറ്റണം എന്നൊക്കെ എല്ലാവരും ഒക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേ ഇതെങ്ങോട്ട് മാറാനാണ്, ഒന്നും നടക്കില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലൂടെയാണ് കാര്യങ്ങൾ പോണത്. എല്ലാവരും ചെല്ലാനം ഗ്രാമത്തെ ഓർത്ത് പ്രാർത്ഥിക്കുക. കാരണം ഇവിടെ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനാണ്. ഇപ്പോൾ ഇത് ഞങ്ങൾ നിൽക്കുന്നത് ഇപ്പോൾ കണ്ണമാലിയിലാണ്. കണ്ണമാലി പഴയ 𝐻𝐸 ഓഫീസിന് പടിഞ്ഞാറശമാണ്. സെൻറ് ആൻറ്റണീസ് നമ്മുടെ ക്രിസ്തുരാജ ദേവാലയത്തിന് പടിഞ്ഞാറശമുള്ള സ്ഥലമാണിത്. അപ്പോൾ മറവാക്കാട് ബസാർ മറ്റേ മറവാക്കാട് ബസാർ ഭാഗത്തൊക്കെ എന്തായിരിക്കും സിറ്റുവേഷൻ എന്ന് നമുക്കറിയത്തില്ല. ഓക്കെ അപ്പാ, ഒന്നും പറയാനില്ല.